മാന്യസദസ്സിന് വന്ദനം. ഇന്ന് സെപ്റ്റംബർ 16 ഓസോൺ ദിനം. എന്താണ് ഓസോൺ? ഓക്സിജന്റെ 3 ആറ്റങ്ങൾ ചേർന്ന ഒരു തന്മാത്രയാണ് ഓസോൺ. ഈ തന്മാത്രകൾ ചേർന്ന് രൂപപ്പെടുന്ന ഒരു പാളിയാണ് ഓസോൺ പാളി. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയർ എന്ന മേഖലയിലാണ് ഇത് കാണാനാവുക. സൂര്യനിൽ നിന്ന് വരുന്ന അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നതിൽ ഓസോൺ വലിയ പങ്ക് വഹിക്കും. എന്നാൽ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ ഓസോൺ പാളിയെ മുറിവേൽപ്പിക്കുന്നു. പെർഫ്യൂമുകളിലും റെഫ്രിജറേറ്ററുകളിലും ഉപയോഗിക്കുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ അഥവാ CFC എന്ന വാതകം ഓസോൺ പാളിക്ക് നാശം വരുത്തുന്നു. 1987 സെപ്റ്റംബർ 16 ഓസോൺ പാളിയെ സംരക്ഷിക്കാനുള്ള ഉടമ്പടിയിൽ ലോകരാഷ്ട്രങ്ങൾ ഒപ്പുവെച്ചു. ആ ദിനത്തിൻ്റെ ഓർമ്മക്കായാണ് 1994 മുതൽ സെപ്റ്റംബർ 16 നമ്മൾ ഓസോൺ ദിനമായി ആചരിക്കുന്നത്. ഓസോൺ പാളിക്ക് സംഭവിക്കുന്ന ശോഷണം വഴി ഭൂമിയിൽ അധികമായി അൾട്രാവയലറ്റ് രശ്മികൾ എത്താനും മനുഷ്യനിൽ ഇത് നിരവധി രോഗങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തന്നെ നഷ്ടപ്പെട്ടേക്കാം. പ്രതീക്ഷ നൽകുന്ന വാർത്തയായിരുന്നു ഓസോൺ പാളിയിലെ വിള്ളൽ സ്വയം ഇല്ലാതായി എന്നത്. 10 ലക്ഷം കിലോമീറ്റർ വിസ്തൃതി ഉണ്ടായിരുന്ന ഒരു ദ്വാരമാണ് സ്വയം അടഞ്ഞില്ലാതായത്. പരിസ്ഥിതി സംരക്ഷണത്തിൽ ഊന്നിയ ഒരു വികസന സങ്കല്പവും ജീവിത രീതിയും സ്വീകരിച്ച് ഓസോൺ പാളിയെയും ഭൂമിയെയും അതുവഴി നമ്മളെയും സംരക്ഷിക്കുന്ന പ്രക്രിയയിൽ നാം എല്ലാവരും സ്വമനസാലെ പങ്കുചേരണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.